हाई या शमिस् अब कई वीडियो या गिवे किफ्टसूम क्यों का अब अलग नमुक किटिया पिटूणिया फ्लवर्स या चर डीआईवाई वीडियो इन या का अब नमक इन वे या पड़े क्लोक इन इन स्क्रूल के अच्छा अलग नाम फ्रेम वर्क अब अगर स्क्रूल अच्छा चक्रूल चल ता नमुक कल अब ईर वर्क कहना स्क्रू नमुक आवश्यक वरू अदू कड़े अब पेट वो अद श्रद्धि अगर स्क्रूल एम आ्लोक सूची इतर पार्ट वे ग्लस वेरे कटी इन अड़े अल बैटरी आोषन अद अभी स्क्रू अच्छे अब आ सूची एमर समम अवड़ा पेट अलग अड़ेल अदूँ अब इतने जस्ट नड़कें वरुद नमस्ते नमें वर्क स्टार्ट अड़ता या वाइट चार्ट अब कॉम्पस मैक्सीम लेंत या कट्टेपिल अगर एल सी या वरचान एनियन बर्फी अब अड़ेल कह वर अगर एल पणियों अगर अद वरचेम आरचे कूड़ल रीतील या पेपर रौंड षेपा मुड़ा या मुड़ा अथवा कूड़ल वलिपे वलिपम कुया आदमी मुदल वरी वेटेड़को वेटेड़ेलो विचार पशे कुछ मनसाई अगर चयू श कॉम्पस अंगे या कुछ मुझे वे नोकू आ्लोकें पागवल अब या वे नोकू पी कु मुझे अगे लास्टा शलव कम फस्ट ना कॉम्पस वरचे अलव क्लोको इन फ्रेम अगे अब ना अलव नाम क्लोको एं संभव अगर प्रिफर अब एल अलव ऐसे नोक अत्र पाक अब ओवर कूड़ल पणियड़क ना अगर अलव नोक कट्टिया पी अलव नोक कट्टिया अगर लास्ट इनकें शरीर अलव किटी अब इणलो आंपस केम रेश्यो आगे और पेपर मुल पेपा कई नमुक इन पेड़ वाली टफल पेटिंग भर सीपा ईर डीएवई ना अंकिता मैम गिवे ईर डीएवई वीडियो रील्स स्टोरी इटिटी नमु गिवे कवेश पणि चुदायट पा पे कूड़ल वेल मिस्या ऐसा कुछ आत्मा का वीडियो षूटे पक्षे पे भर ओवर और लाइट येलो षेड मैं अब अदर ओवर मनसो या वेगर पनी कॉटन वेल मुख्य फुड्डा आलो षेड कुछ अब आेड़ ना वे डिपा चुनाव येलो कलर सप्रेड आया मैं पेपर पे या वेल कूटी वेलत वचुंग वेट अगर पेपर उणी इन अलग आरपाड़ी अब हेलो सणशान या प्लान अब आलो नाचुल टाइपिंग फेक कैलिग्राफी या प्लान अगर ऐसी सणशन इन कैलिग्राफी का या फ्लवर्स नमु ड्रई आलो
അപ്പോൾ അതെടുത്തിട്ട് ഞാൻ ജസ്റ്റ് ആ ഒരു പേപ്പറിൽ വെച്ച് നോക്കി ഒട്ടിച്ചാൽ എങ്ങനെ ഉണ്ടാവും എന്നറിയാൻ അങ്ങനെ അത് വെച്ചപ്പോഴാണ് എനിക്ക് ജസ്റ്റ് അടുത്ത പണി കിട്ടിയെന്ന് മനസ്സിലായത്. കാരണം ആ ഒരു ഫ്ലവേഴ്സ് വരുമ്പോൾ ആ സൺഷൈനിൽ എഴുതിയത് ആ ഒരു പേപ്പർക്ക് ഭയങ്കര ചെറുതായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. അപ്പോൾ അത് നല്ലോണം ഉറപ്പ് വരുത്താൻ വേണ്ടിയിട്ട് ഞാൻ ഫസ്റ്റ് തന്നെ ആ ഒരു എഴുതിയത് വായിക്കേണ്ട ഒരു മടിക്ക് ഫസ്റ്റ് ആ ഫ്ലവേഴ്സൊക്കെ ഒന്ന് ഒട്ടിച്ചു കൊടുത്തു. ഇനി ഫ്ലവേഴ്സ് ഒട്ടിക്കൽ കഴിഞ്ഞിട്ട് എന്താവുമെന്ന് അറിയാൻ വേണ്ടിയിട്ട് അങ്ങനെ ആ ഫ്ലവേഴ്സൊക്കെ ഒട്ടിച്ചിട്ട് ഞാൻ പിന്നെയൊന്ന് നോക്കി. അപ്പോഴും ആ ഒരു സെയിം റിസൾട്ട് തന്നെയായിരുന്നു. ഏതായാലും ഇതിന് നിന്നു. അപ്പോൾ ഒന്നും കൂടി ഭംഗിയാക്കി എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാനത് ആദ്യം മുതൽ മായ്ച്ച് കളഞ്ഞിട്ട് പിന്നെ വലുതാക്കി സൺഷൈനിൽ എഴുതി കൊടുത്തു. ആ ഫസ്റ്റ് എഴുതിയതും മായ്ച്ചുകൊണ്ട് തന്നെ ആ ഒരു ഭാഗം ചെറിയൊരു ബോറൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ കുറച്ചൊക്കെ വെള്ളത്തിൽ മുക്കി ആ പെയിൻറ്റൊക്കെ ആക്കി അങ്ങനെ ഇങ്ങനെയൊക്കെയോ ആക്കി അതൊന്ന് ലാസ്റ്റ് ശരിയാക്കിയെടുത്തു. പിന്നെ ആ ഒരു ഫ്ലവേഴ്സിൻ്റെ ഒക്കെ അടിയിൽ ചെറിയ ബ്രാഞ്ചസ് പോലെയും ചെറിയ ഇലകളും ഒക്കെ ഒന്ന് റീക്രിയേറ്റ് ചെയ്ത് വരച്ചു കൊടുത്തു ഞാൻ. അങ്ങനെ ഈ ഒരു തിയേറ്ററിൻ്റെ ഏകദേശം പണികളൊക്കെ തീർന്നു. ഇനി അടുത്തതായിട്ട് നമുക്കിത് ഫ്രെയിം ചെയ്തെടുക്കാം. അപ്പോൾ ആ ഒരു ക്ലോക്കിൻ്റെ ആ ഒരു ഭാഗത്ത് ഞാൻ ഗം വെച്ചിട്ട് നല്ലോണം സ്പ്രെഡ് ചെയ്തതിന് ശേഷം ആ ഒരു പേപ്പർ ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്തത്. അത് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് ഒട്ടിച്ചു കൊടുക്കുക. പിന്നെ നമ്മൾ ആ എടുത്ത ഗ്ലാസും അതിൻ്റെ ആ ഒരു ഫ്രെയിമും എല്ലാതും ഒന്ന് എടുത്ത പോലെ തന്നെ തിരിച്ച് വെച്ച് കൊടുത്താൽ മാത്രം മതി. അത് സിമ്പിളായിട്ട് തന്നെ നമുക്ക് വെക്കാൻ പറ്റും. അങ്ങനെ അതൊക്കെ വെച്ചതിന് ശേഷം വീണ്ടും നമ്മൾ എടുത്ത് വെച്ച ആ സ്ക്രൂകളൊക്കെ അതിൽ ഇട്ട് കൊടുക്കുക. നേരെ അത് പെട്ടെന്ന് തന്നെ നിൽക്കേണ്ട, അതിനും വലിയ പണികളൊന്നുമില്ല. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ബാക്ക് പോർഷനിൽ ഞാൻ ഇത്ര ഭാഗമാണ് കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ ഉള്ളിലത് വെക്കുമ്പോൾ ഒരു നിപ്പ് ഉള്ളിലേക്ക് പോയിട്ട് അവിടെ കീറാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് ഞാൻ വെച്ച് കൊടുത്തില്ല. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ ഈ ഒരു ക്ലോക്കിൻ്റെ ലാസ്റ്റ് ഔട്ട്ലുക്ക് എന്ന് പറയുന്നത്. പഴയ ക്ലോക്കൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഇങ്ങനെ ഒന്ന് മേക്ക് ഓവർ ചെയ്ത് നോക്കുക, നല്ല അടിപൊളിയായിട്ട് തന്നെ നിൽക്കും. ഇനിയിപ്പോൾ ക്ലോക്ക് തന്നെ എല്ലാം നല്ല ഫ്രെയിമൊക്കെ കയ്യിലുണ്ടെങ്കിൽ ഈ ഒരു ഐഡിയയിൽ നമ്മൾ ചെയ്ത് നോക്കുക. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടും. പിന്നെ കോട്ടും കാര്യങ്ങളൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് ചേഞ്ച് ചെയ്യുകയും ചെയ്യാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോ എത്തിക്കാൻ നേരിക്കും. ടേക്ക് കെയർ ആൻഡ് ബൈ.